എല്ലാവർക്കും നമസ്കാരം. മഞ്ജുസ് കിച്ചൻസിൻ്റെ ആദ്യത്തെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഉള്ളി പക്കോടയാണ്. നമുക്ക് അധികമൊന്നും ഐറ്റംസ് ഇതിന് ആവശ്യമില്ല. കുറച്ച് സബോള, 2 സബോള, ആച്ചിയുടെ ബജ്ജി ബോണ്ട പൗഡർ ഒരു 200 ഗ്രാം, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇച്ചിരി വെള്ളം. ഇത്രയും മാത്രമേ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഞാനിവിടെ ചെയ്യാൻ പോവാണ്. ആദ്യം ബജ്ജി മാവ് ഇതിലേക്ക് കൊട്ടുന്നു, പാത്രത്തിലേക്ക് ആക്കുന്നു. ഉള്ളി ബജ്ജി മാവിലിടുക. എരിവ് ആവശ്യമുള്ളവർ മാത്രം കുറച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇതിലും ആവശ്യത്തിന് എരിവുണ്ടാകും. കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കുക. സബോള നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്, എങ്കിലേ നന്നായിരിക്കുള്ളൂ, ടേസ്റ്റ് ആയിരിക്കും. നന്നായി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അധിക സമയം ഇതിന് ആവശ്യമില്ല. ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് 4 മണി പലഹാരം എന്ന രീതിയിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എളുപ്പമുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ആയതിനാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായതിനാൽ അധികം ഐറ്റംസ് ആവശ്യമില്ലാത്തതിനാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സ്കൂൾ വിട്ട് വരുന്ന 4 മണിക്ക് സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമായി ഇത് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതിൻ്റെ മിക്സ് എല്ലാം ഇവിടെ നമ്മൾ കറക്റ്റാക്കി വെച്ചിരിക്കുന്നത്. നമുക്കിനി എണ്ണച്ചട്ടി റെഡിയായതിനു ശേഷം അതിലേക്ക് ഇത് എടുത്തിടാൻ പറ്റുന്നതാണ്. എണ്ണ നല്ലപോലെ ചൂടായി. നമുക്കിനി ഉള്ളിക്കൂട്ട് ഇതിലേക്ക് ഇടാവും. നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ മുറിച്ച് കോരിയെടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതിനാൽ നമുക്ക് എളുപ്പം വീഡിയോ ഉള്ളിപ്പൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ബ്രൗണിഷ് കളറായതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. ഉള്ളി പൊക്കവട കോരി പാത്രത്തിലേക്ക് ഇടുകയാണ്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് 100% ഞാൻ ഉറപ്പ് തരുന്നു. നമ്മുടെ ഉള്ളിപ്പക്കവട ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോഴോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോസ് ആണ്. നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സൈഡിലുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. കൂടെ ലൈക്കും കൊടുത്ത് ഷെയർ ചെയ്യുക. നാളെ പുതിയൊരു ഡിഷുമായി നമുക്ക് കാണാം. ഗുഡ് ബൈ.